ഹായ് ഫ്രണ്ട്സ്, ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കഫക്കെട്ടിനും ചുമക്കും ഒക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഒറ്റ തവണ കുടിച്ചാൽ തന്നെ ചുമ മാറിക്കിട്ടും. അതേപോലെ കഫമൊക്കെ തീരെ ഇല്ലാണ്ടായി പോകും കേട്ടോ. ധൈര്യമായിട്ട് തന്നെ നമുക്കിത് കുടിക്കാം, കുട്ടികൾക്കും ഒക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി, കൊച്ചുള്ളി ഉണ്ടല്ലോ, അത് ഉള്ളിയുടെ മുകളിലത്തെ ഉണങ്ങിയ തൊലി മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഉള്ളി എടുത്തിട്ട് തൊലി കളഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് പഴകിയ ചുമയാണെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും കുടിക്കേണ്ടി വരും കേട്ടോ. 3 നേരം വെച്ചിട്ടോ അല്ലെങ്കിൽ 2 നേരം വെച്ചിട്ടോ കുടിക്കുക. പിന്നെ തുടങ്ങിയിട്ട് ചുമ ജലദോഷമൊക്കെ തുടങ്ങിയിട്ട് 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ, 2-3 ദിവസമൊക്കെ ആയിട്ടുള്ളൂ വെച്ചെങ്കിൽ ഒരു ദിവസം തന്നെ 1-2 തവണ കുടിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ചുമയും മാറും. അതേപോലെ നമ്മൾക്ക് കഫം തീരെ ഇല്ലാണ്ട് പോകും കേട്ടോ. കഫമൊക്കെ നന്നായിട്ട് പോവും. ഞാനിത് എൻ്റെ മോൾക്ക് കൊടുത്തിട്ട് മാറിയിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി എടുത്തിട്ട് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഉള്ളി തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇങ്ങനെ മടിയുള്ളവർക്ക് ഒരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ ഉള്ളി തൊലി കളയാൻ എടുക്കുന്നതിന് കുറച്ച് നേരം മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പ് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഉള്ളി അതിലിട്ട് വെക്കുക. ഉള്ളി അതിലിട്ട് വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ പോരും കേട്ടോ. ഒരു കാര്യം ചെയ്തതിൻ്റെ സൈഡിൽ ആ വേരുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ അതൊന്ന് അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ തൊലിയൊക്കെ പോകും കേട്ടോ. കണ്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളിയുടെ വലിപ്പം ചെറുതാണെങ്കിലും അതേപോലെ ഉള്ളി തൊലി കളയാനായിട്ട് മടിയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ടിപ്സാണിത്. അപ്പോൾ ഇനി ഉള്ളി തൊലി കളയുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണതെന്ന് നമുക്ക് നോക്കാം. ഇതപ്പോൾ ഞാൻ ഇത്രയും ഉള്ളി ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 2-3 നേരമായിട്ടൊക്കെ കുടിക്കുമ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അപ്പം കുടിക്കാൻ ആവശ്യമുള്ള മരുന്നിനുള്ള ഉള്ളി മാത്രം ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒന്നുമില്ലെങ്കിൽ കല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് അരച്ചെടുക്കണ്ട കേട്ടോ, ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതിപ്പോൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതുണ്ടോ, അതാ ഇങ്ങനെ ചതച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കൂടുതലായി പോയി തോന്നുന്നു. കല്ലിലാണെങ്കിൽ ഇത്രയും ചതയൂല. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ടവലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പയിൽ വേണമെങ്കിലും അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പയിൽ അരിച്ചെടുക്കണേക്കാളും കൂടുതൽ നമുക്ക് ഇങ്ങനെ ചെയ്താലാണ് ഇത് അരിക്കാൻ സുഖം കേട്ടോ. നമുക്കിത് വേണ്ടത് ഇതിൻ്റെ നീര് മാത്രമാണ്, ഉള്ളി ആവശ്യമില്ല, ഉള്ളി നീര് മാത്രമാണ് കേട്ടോ വേണ്ടുള്ളൂ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അരക്കുമ്പോഴാണെങ്കിലും ഇത് പിഴിഞ്ഞെടുക്കുമ്പോഴാണെങ്കിലും ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം ഇത് പിഴിഞ്ഞെടുക്കാനായിട്ട്. എത്ര ഉള്ളിനീരാണ് കിട്ടണമെങ്കിൽ അത് എടുത്താൽ മതി. പക്ഷേ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അതേപോലെ നമ്മളിത് പിഴിയാനെടുക്കണ ഈ ടവലിലാണെങ്കിലും ഈ ഒരു പാത്രത്തിലാണെങ്കിലും ഒട്ടും വെള്ളം നനവും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു ഫലം കിട്ടൂല അതിന്. അപ്പോൾ ഇതിൻ്റെ ഗുണം കുറയും. ഇതുണ്ടോ, ഞാൻ അത്രയും ഉള്ളി പിഴിഞ്ഞെടുത്തിട്ട് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഉള്ളിനീര്. ഒരു 4-5 ടേബിൾ സ്പൂണ് ഉള്ളിനീരുണ്ട്. ഞാനിപ്പോൾ ഇതിൽ മൊത്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ കുരുമുളക് പൊടി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണ് ഹണിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല നാടൻ തേൻ കിട്ടുകയാണെങ്കിൽ അത് എടുക്കായിരിക്കും നല്ലത്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ പറഞ്ഞ പോലെ 3 ടീസ്പൂണൊക്കെ തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ വലിയവർക്കാണെങ്കിൽ തേനിൻ്റെ അളവ് കുറക്കണമെങ്കിൽ കുറക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കാവുമ്പോൾ ഈ ഉള്ളിയുടെ മണം ആ ഒരു ടേസ്റ്റൊന്നും വരാതിരിക്കാൻ 1 ടീസ്പൂണ് തേൻ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ തന്നെ അവർ കുടിച്ചോളും. അപ്പോൾ ഇനി ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ കഫ് സിറപ്പും ഇതൊക്കെ വാങ്ങിക്കണതിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് മധുരം കൂടുതലായിരിക്കും. അപ്പോൾ അതിൽ തേനിൻ്റെ അളവൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതിൽ കുട്ടികൾക്ക് ഇത് തേനൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അവരങ്ങോട്ട് കുടിച്ചോളൂ കേട്ടോ.
ഇതാ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതൊരു 2-3 തവണ ആയിട്ട് കുടിക്കുക. ഒറ്റ തവണ ഇത്രയും ഫുള്ളായിട്ട് കുടിക്കണ്ട കേട്ടോ. ഒരു 2-3 ടീസ്പൂണൊക്കെ വെച്ചിട്ട് ഒരു നേരം കുടിക്കായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് സ്വിച്ച് ഇട്ട പോലെ തന്നെ നമ്മുടെ ചുമ മാറും. അതേപോലെ കഫമൊക്കെ തീരെ ഇല്ലാണ്ട് പോകും കേട്ടോ. അത്ര നല്ലൊരു മരുന്നാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.